നമസ്കാരം. തമിഴ്നടൻ വിവേകിന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടിത്തരിച്ച് തമിഴകം. നിരവധി പേരാണ് വിവരമറിഞ്ഞ് വിവേക് എന്ന വസതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ വീട്ടിലാണ് ഉള്ളത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ വാടാപളനിയിലെ സിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഗുരുതര ഹൃദയാഘാതമുണ്ടായ വിവേക് തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു. വിവേകിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നായിരുന്നു ഇന്നലെ രാത്രി വന്ന മെഡിക്കൽ ബുള്ളറ്റിനും വ്യക്തമാക്കിയിരുന്നത്. അവിടെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ അദ്ദേഹം യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ഇന്ന് പുലർച്ചെ 4:35 അദ്ദേഹത്തിന്റെ അന്ത്യം. ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് 59 വയസ്സുകാരനായ നടനെ വെള്ളിയാഴ്ച രാവിലെ 11 അബോധാവസ്ഥയിൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചത്. പൊതുജനാരോഗ്യ സന്ദേശങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള സംസ്ഥാന അംബാസഡറായി വ്യാഴാഴ്ച നടനെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ വിവേകും സുഹൃത്തുക്കളും ചേർന്ന് വ്യാഴാഴ്ച ചെന്നൈയിലെ സർക്കാർ ആശുപത്രിയിലെത്തി കോവിഡ് വാക്സിൻ സ്വീകരിച്ചിരുന്നു. എല്ലാവരും വാക്സിൻ സ്വീകരിക്കണമെന്നും നടൻ ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം കോവിഡ് വാക്സിൻ സ്വീകരിച്ചതിനും വിവേകിന്റെ ഹൃദയാഘാതത്തിനും തമ്മിൽ ബന്ധമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വിവേകിന്റെ ഹൃദയ ധമനികളിൽ വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നതായും ഇത് ആൻജിയോപ്ലാസ്റ്റി മൂലം നീക്കം ചെയ്തെങ്കിലും തലച്ചോറിലേക്കുള്ള രക്തധമനികൾ ഓക്സിജൻ എത്തിക്കാൻ കഴിയാത്തതിനാലും അദ്ദേഹം ഇന്നലെ തന്നെ മസ്തിഷ്കാഘാതവും നേരിട്ടതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീട്ടിൽ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ബോധരഹിതനായിരുന്നു. പിന്നീട് ബോധം തന്നെ തിരിച്ചു വന്നില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. 3 തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഹാസ്യ നടനുള്ള പുരസ്കാരം നേടിയ നടനാണ് വിവേക്. സാമി, ശിവാജി, അന്യൻ തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. തെക്കൻ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കോവിൽപട്ടിയിൽ ജനിച്ച വിവേക് 1980 മുതിർന്ന സംവിധായകൻ കെ ബാലചന്ദ്രനൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടർ കം സ്ക്രിപ്റ്റ് റൈറ്ററായി ചലച്ചിത്ര ജീവിതം ആരംഭിച്ചു. ടൈമിംഗ് സെൻസിലും കോമഡിയിലും ആകർഷണനായ ബാലചന്ദർ 1987 തമിഴ് ചിത്രമായ മനത്തിൽ ഉറുതിവെണ്ടം എന്ന സിനിമയിൽ വിവേകിന് ഒരു ചെറിയ വേഷം വാഗ്ദാനം ചെയ്തു. സംവിധായകൻ വിവേകിനെ തന്റെ അടുത്ത ചിത്രമായ പുട്ടു പുത്ത അർത്ഥങ്ങൾ എന്ന ചിത്രത്തിലും അവതരിപ്പിച്ചു. ഈ സിനിമയിൽ ഒരു ഹാസ്യ നടൻ എന്ന നിലയിൽ വിവേക് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. 90s അവസാനം അദ്ദേഹത്തിന്റെ കരിയർ അഭിവൃദ്ധി പ്രാപിക്കുകയും അടുത്ത 2 ദശകക്കാലം സ്ഥിരമായി തുടരുകയും ചെയ്തു. മൂർച്ചയുള്ള നാവ്, സമയബോധം, മറ്റുള്ളവരെ അനുകരിക്കാനുള്ള കഴിവ് എന്നിവയ്ക്ക് അദ്ദേഹം പ്രശസ്തനായിരുന്നു. 2 വിവേകിനുള്ളത്. ഏക മകൻ ഡെങ്കിപ്പനി ബാധിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. ഇന്ന് വൈകുന്നേരം 5 അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തുകയും ചെയ്തു. ഏറെ വേദനയോടെയാണ് സിനിമാ പ്രവർത്തകർ എല്ലാം തന്നെ വിവേകിന്റെ ഭവനത്തിൽ എത്തിയത്. ആർക്ക് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ വിതുമ്പുകയായിരുന്നു ഓരോ സിനിമാ താരങ്ങളും. സൂര്യ, ജ്യോതിക, അങ്ങനെ എല്ലാ താരങ്ങളും തന്നെ വിവേകിന്റെ വീട്ടിൽ എത്തിയിരുന്നു. തമിഴ് സിനിമാ ലോകത്തിന് തീർത്ത തീരാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം മൂലം സംഭവിച്ചിരിക്കുന്നത്. അത്രയേറെ ശ്രദ്ധയാകർഷിച്ച ഹാസ്യ നടനായിരുന്നു വിവേകം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.